Welcome to EE2 class. Nammal module 4 ille secondary treatment ah discuss cheyondirikkunnathu. Appo adinte or overall outline nammal nerthe previous video il discuss cheythu, right? Namukku endeyam idile design idile ethum important aayittu choikkunnathu trickling filters inde design aanu. So adaanu nannu innu nammal discuss cheynathu. Okay, design of trickling filters. सो डिजाइन ऑफ ट्रिक्लिंग फिल्टर्स आक्चुअली नम्म नाल कार्यंगल डिजाइन चेय्यण्णत अदायत फिल्टरिंग टैंक उंडल्लो सर्कुलर फिल्टर टैंक डायमीटर अदिन्टे डेप्त अदुपोले तन्ने अदिन्टे रोटरी डिस्ट्रिब्यूटर्स अंडर ड्रेनेज सिस्टम ई नाल कार्यंगलाण ट्रिक्लिंग फिल्टर्स नमुक्क डिजाइन चेय्यानायिट्टुल्लत सो कुरच्च लेंग्थी आण पक्षे एळुप्पाण एल्ला कार्यंगलुम जस्ट मनसिलाक्कि पोया मति अल ना फिल्टरी मीडिया डयमीटर डेप्त डिजाइन श्रद्धि अलग आवरेज फ्लो ऑफ सीवेज नाटो अदसमय रोटरी डिस्ट्रिब्यूटर्स अंडर ड्रेनेज सिस्टम डिजाइन ना पीक फ्लो ऑफ सीवेज कंसीडर ईर डिफरेंस मनस अल रोटरी डिस्ट्रिब्यूटर्स मनस विचार कम फिगर एलर्मलो ट्रिक्लिंग फिल्टर्स अदर सर्कुलर मीडिया मेले कूड़े इन आर्म्स इन रोटेटिंग आर्म्स वह नामे सीवेज स्प्रे अल सो कंटिन्यूस फ्लो आईटिंग रोटेट सो डिस्ट्रिब्यूटर्सी यूनिट रोटरी डिस्ट्रिब्यूटर्स डिजाइन देन अशेम ता ड्रेनेज सिस्टम को एफ्लुएंट कलेक्टिया वेट अदान ड्रेनेज सिस्टम डिजाइन ओके सो इन नोक सो रु रील नमक रू क्यों मेन हाइड्रोलिक लोडिंग रेट ऑर्गेनिक लोडिंग रेट अल अब नाम मे वीडियो मीन मिन्न मोड़ डिस्कस ओर डिजाइन नाम चल चल यूनिट्स चल क्यों चल टर्म्स इंपॉर्टेंट अल अदय अलत ट्रिक्लिंग फिल्टर्स संबंधों ऐसा इंपॉर्टेंट आईट क्यों हाइड्रोलिक लोडिंग रेट सेकंड वन ऑर्गेनिक लोडिंग रेट अदायद हाइड्रोलिक लोडिंग रेट क्वांटिटी ऑफ सीवेज अप्लाइड पर यूनिट ऑफ सरफेस एरिया ऑफ द फिल्टर पर डे मिलियन लिटर्स पर हेक्टर पर डे आने यूनिट वरा ओके अब हाइड्रोलिक लोडिंग रेट अब अर यूनिट सरफेस एरिया नाम अप्लाई क्वांटिटी ऑफ सीवेज हाइड्रोलिक लोडिंग रेट ओके अब यूनिट सर्फस एरिया फिल्टर यूनिट सर्फस एरिया सर्फस एरिया नाम अप्लाई सीवेजि क्वांटिटी ओके सो अ यूनिट नोकू मिलियन लिटर्स पर हेक्टर पर डे यूनिट वरुद ऑर्गेनिक लोडिंग रेट नोकू मास ऑफ बीओडी पर यूनिट वॉल्यूम ऑफ फिल्टरिंग मीडिया पर डे अर यूनिट वॉल्यूम फिल्टरिंग मीडिया पर डे एवं मास ऑफ बीओडी पर मास ऑफ बीओडी ओके अदान ऑर्गेनिक लोडिंग रेट अब अंत यूनिट केजी ऑफ बीओडी फाइव पर हेक्टर मीटर ऑफ फिल्टर मीडिया पर डे अदान यूनिट वरुद ओके इतने नोकू ओके अब मे हाइड्रोलिक लोडिंग रेटि वालू साधारण नाम अस्यूम चाहो क्वस्टन तरह इत वालू तीन नामे अस्यूम हाइड्रोलिक लोडिंग रेट अब कन्वेंशन रू टाइप फिल्टर्स नाम डिस्कसू कन्वेंशनल हाई रेट अलग कन्वेंशनल फिल्टर्स आने हाइड्रोलिक लोडिंग रेट 22 to 44 मिलियन लिटर पर हेक्टर पर डे हाई रेट फिल्टर्स आने 110 to 330 मिलियन लिटर पर हेक्टर पर डे वह इन बिटवीन वालू नमक अस्यूम इन ऑर्गेनिक लोडिंग रेटि वालू आने कन्वेंशनल 900 to 2200 के जी ऑफ बीओडी फाइव पर हेक्टर मीटर हाई रेट फिल्टर्स वो 6000 to 18000 के जी ऑफ बीओडी फाइव पर हेक्टर मीटर ई रील वालूस वरा ओके इन एंड नोकू आदमी नमक और ऑर्गेनिक लोडिंग वालू अस्यूम अब नाम पर स्टैंडर्ड वालूलो अंबिटी आ रेजिल इनबिटी वालू नमक अस्यूम ऑर्गेनिक लोडिंग सो अब यूस नमक टोटल वॉल्यूम ऑफ फिल्टर्स कंपिड़ा पटो कम डेफिनेशन पर यूनिट वॉल्यूम ओके सो नमक आदमी ऑर्गेनिक लोडिंग वालू नमुक अस्यूम टोटल बीओडी फाइव सीवेज बीओडी फाइव नमुक तरह सो टोटल बीओडी फाइव सीवेज एंटरिंग द फिल्टर पर डे इन केजी अमुक तरह सीवेजिंग
ബി ഒ ഡി ഫൈവ് പെർ ലിറ്ററോ അങ്ങനെയൊക്കെ എനിക്ക് എം ജി പെർ ലിറ്ററൊക്കെ ആയിരിക്കും നമുക്ക് തരുന്ന ബി ഒ ഡി ഫൈവ്. സോ ടോട്ടൽ ബി ഒ ഡി ഫൈവ് സീവേജ് എന്ന് പറയുമ്പം അതിൻ്റെ മൊത്തം ആ സീവേജ് കിലോഗ്രാമിൽ കാണിക്കണം. അപ്പം ഇൻറ്റു എത്ര ലിറ്റർ വരുന്നുണ്ടെന്നുള്ളത് അതിനോട് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ ബി ഒ ഡി ഫൈവ് കിട്ടും. ഓക്കെ, സോ ടോട്ടൽ ബി ഒ ഡി ഫൈവ് ഓഫ് സീവേജ് എൻറ്ററിങ് ദ ഫിൽട്ടർ പെർ ഡേ ഇൻ കെ ജി ഡിവൈഡഡ് ബൈ നമ്മൾ അസ്യൂം ചെയ്തിട്ടുള്ള ഓർഗാനിക് ലോഡിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ വോളിയൂം ഓഫ് ഫിൽട്ടേഴ്സ് കിട്ടും. ഓക്കെ, ഇനി ഹൈഡ്രോളിക് ലോഡിങ്ങിന് ഒരു വാല്യൂ അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അത് പെർ യൂണിറ്റ് സർഫസ് ഏരിയ എന്നായിരുന്നു അല്ലേ. സോ നമുക്കിതിൻ്റെ സർഫസ് ഏരിയ ആയിരിക്കും ഇതിൽ കിട്ടാൻ പോകുന്നത്. സോ അതിലിങ്ങനെ ഇക്വേഷൻ വരിക, ടോട്ടൽ ഏരിയ ഓഫ് ഫിൽട്ടേഴ്സ് എന്ന് പറയുന്നത് ടോട്ടൽ സീവേജ് വോളിയം എൻട്രിങ് ദ ഫിൽട്ടർ പെർ ഡേ. ഓക്കെ, ടോട്ടൽ സീവേജ് വോളിയം, എത്ര സീവേജിൻ്റെ വോളിയം എത്രയാണ്, ആ ക്യൂ വാല്യൂ, അതിൻ്റെ വോളിയം. ക്യൂ എന്നുള്ളത് മീറ്റർ ക്യൂ പെർ ഡേ എന്നായിരിക്കും. അതിൻ്റെ ടോട്ടൽ വോളിയത്തിൽ കണക്കാക്കുക, ടോട്ടൽ സീവേജ് വോളിയം എൻട്രിങ് ദ ഫിൽട്ടർ പെർ ഡേ ഡിവൈഡ് ബൈ നമ്മൾ അസ്യൂം ചെയ്തിട്ടുള്ള ഹൈഡ്രോളിക് ലോഡിംഗ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ടോട്ടൽ ഏരിയ ഓഫ് ഫിൽട്ടേഴ്സ് കിട്ടും അല്ലേ. സോ ഫിൽട്ടേഴ്സിൻ്റെ ഏരിയയും കിട്ടി, ഫിൽട്ടേഴ്സിൻ്റെ വോളിയമും കിട്ടി, നമുക്ക് പിന്നെ ഡയമീറ്ററും ഡെപ്തും ഇതിൽ നിന്നും കണ്ടുപിടിക്കാമല്ലോ. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു വേ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഓർഗാനിക് ലോഡിങ്ങിൻ്റെ വാല്യൂവും ഹൈഡ്രോളിക് ലോഡിങ്ങിൻ്റെ വാല്യൂവും അസ്യൂം ചെയ്യണം. അതിന് രണ്ടിൻ്റെയും ഇക്വേഷൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വോളിയം ഓഫ് ഫിൽട്ടേഴ്സും കിട്ടും, ഏരിയ ഓഫ് ഫിൽട്ടേഴ്സും കിട്ടും. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഡയമീറ്ററും ഡെപ്തും കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് കഴിഞ്ഞല്ലോ. അതിന് ശേഷമാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ഓക്കെ, ഡയമീറ്റർ ലെസ് ദാൻ 60 meters ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. അതിനേക്കാൾ 60-ലേക്കാൾ കൂടുതലൊന്നും ഡയമീറ്റർ കൊടുക്കാൻ പറ്റില്ല. സോ അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം? റോട്ടറി ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, അതുപോലെ തന്നെ അണ്ടർ ഡ്രെയിനേജ് സിസ്റ്റം ഒക്കെ ഡിസൈൻ ചെയ്യാം. ഓക്കെ, ഈ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൽ ഈ ഫിഗറിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതായിരിക്കും നമ്മൾ നോട്ട്ബുക്കിലൊക്കെ വരയ്ക്കുന്ന ഫിഗറായിട്ടുണ്ടാവുക. സോ ഈ റെക്റ്റാങ്കിൾ കാണിച്ചിട്ട്, റെഡ് റെക്റ്റാങ്കിളിൽ കാണിച്ചിട്ടുള്ളതാണ് ഫിൽട്ടർ മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം അതിൽ നിങ്ങൾ രണ്ട് ആരോസ് കണ്ടിട്ടുണ്ടാവും, 30-60 meters ഡയ എന്നുള്ള ഒരു ആരോയും ഹൊറിസോണ്ടലി ഉള്ള, ദെൻ വെർട്ടിക്കലി 1.8 to 2.4 meters ഡെപ്ത്. അപ്പം ഈ രണ്ട് ഡയമെൻഷൻസാണ് ഫസ്റ്റ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ടുള്ളത്. ഈ ഓർഗാനിക് ലോഡിങ്ങും ഹൈഡ്രോളിക് ലോഡിങ്ങും ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്നത് ഈ രണ്ട് ഡയമെൻഷൻസാണ്, ഈ ഒരു ഫിൽട്ടർ മീഡിയയുടെ ഡയമീറ്ററും ഡെപ്തും. പിന്നത്തെ സ്റ്റെപ്പ് നമുക്ക് റോട്ടറി ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ആണ് ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പം അതിലെന്തൊക്കെ പാർട്സ് ആണുള്ളത് നോക്കൂ. നമുക്ക് ഡിസൈൻ ചെയ്യേണ്ടത് ഫസ്റ്റ് വൺ ഈ ഒരു സെൻട്രൽ കോളം, ഇതിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇൻഫ്ലുവൻ്റ്, അതായത് നമ്മളുടെ ട്രിക്ലിംഗ് ഫിൽട്ടേഴ്സിലേക്കുള്ള സീവേജിനെ നമ്മൾ കൊടുക്കുന്നത് ഇതിലൂടെയാണ്. അതായത് ഈ ഒരു ഇൻലെറ്റ് എന്ന് പറയുന്നത് ഇതാണ്. സോ ആ ഒരു ഫിഗറിലേക്ക് നോക്കുക, ഈ ഒരു സെൻട്രൽ കോളം, ആ ഒരു ബ്ലൂ കളർ റെക്റ്റാങ്കിളിൽ ഷെയ്ഡ് കാണിച്ചിട്ടുള്ളത് എന്താണ്? സെൻട്രൽ കോളം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ റോട്ടറി ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ ഫസ്റ്റ് നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ടുള്ളത് സെൻട്രൽ കോളം ഡിസൈൻ ചെയ്യണം. ശേഷം അതിൻ്റെ റോട്ടറി ഡിസ്ട്രിബ്യൂഷൻ ആംസ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ ഫിൽട്ടറിങ് മീഡിയൻ്റെ മേലെയായിട്ട് ഉള്ള അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആം എന്ന് പറയുന്നത്. സോ നമ്മൾ എന്തെന്ന് ഈ സെൻട്രൽ കോളത്തിലൂടെ സീവേജ് പോയിട്ട് എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇതിനൊരു കണക്ഷൻ ഉണ്ടാവും. ആ കണക്ഷൻ വഴി ഈ റൊട്ടേഷൻ റൊട്ടേറ്ററി ആംസിലൂടെയാണ് ഇതിനെ പിന്നീട് കടത്തിവിടുന്നത്. ഓക്കെ, സോ റോട്ടറി ഡിസ്ട്രിബ്യൂഷൻ ആംസ് ഉണ്ട്. ഇതിൻ്റെ സെക്ഷൻ വ്യൂ ആട്ടോ, ഇതേപോലെ അപ്പുറത്തേക്കും അങ്ങനെ ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നോക്കൂ, ആ റോട്ടറി ഡിസ്ട്രിബ്യൂഷൻ ആംസിലൊക്കെ ഒരുപാട് നോസിൽസോ അല്ലെങ്കിൽ ഓറിഫൈസ് ഓപ്പണിങ്സ് കൊടുക്കും. ആ ഒരു ഓപ്പണിങ്സിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സീവേജിനെ ഈ മീഡിയയിലേക്ക് സ്പ്രേ ചെയ്യുന്നത്. സോ ആ ഒരു ഓറിഫൈസ് അല്ലെങ്കിൽ നോസിൽസ് എത്ര mm ഡയമീറ്ററിലുള്ള ഓപ്പണിങ്സ് കൊടുക്കണം എന്നുള്ളതാണ് ഓറിഫൈസ് ആൻഡ് നോസിൽസിൽ കാണുന്നത്. ഓക്കെ, സോ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ആ നമ്മളുടെ റോട്ടറി ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ വരിക. ഓക്കെ, അപ്പം ഡയമീറ്ററും ഡെപ്തും ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, റോട്ടറി ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഡിസൈൻ ചെയ്യണം. അതിൽ ആദ്യം സെൻട്രൽ കോളം, ദെൻ റോട്ടറി ഡിസ്ട്രിബ്യൂഷൻ ആം, ദെൻ ഓറിഫൈസ് ആൻഡ് നോസൽസ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ഡിസൈൻ ചെയ്യാം. ശേഷം നമുക്ക് എന്ത് ചെയ്യണം, അണ്ടർ ഡ്രെയിനേജ് സിസ്റ്റം ഡിസൈൻ ചെയ്യണം അല്ലേ. സോ അണ്ടർ ഡ്രെയിനേജ് സിസ്റ്റത്തിൽ വരുന്നത് എന്താ നോക്കൂ, ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് കണ്ടല്ലോ, അതാണ് സെൻട്രൽ എഫ്ലുവൻറ്റ് ചാനൽ എന്ന് പറയുന്ന ഒരു റെക്റ്റാങ്കുലർ ടാങ്ക് പോലെ അവിടെ ഒന്നുണ്ട്. ദെൻ അതിൻ്റെ തൊട്ട് രണ്ട് സൈഡിലുമായിട്ട് ലാറ്ററൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അണ്ടർ ഡ്രെയിൻസ് ലാറ്ററൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു സെൻട്രൽ എഫ്ലുവൻറ്റ് ചാനലും ലാറ്ററൽസുമാണ് അണ്ടർ ഡ്രെയിനേജ് സിസ്റ്റത്തിൽ നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ഡിസൈൻ ചെയ്യണം നമുക്ക് ട്രിക്ലിംഗ് ഫിൽറ്ററിൻ്റെ ഡിസൈൻ കംപ്ലീറ്റ് ആവാനായിട്ട്. ഓക്കെ, നൗ എഫിഷ്യൻസി ഓഫ് ഫിൽട്ടേഴ്സ്, മേ ബി നമുക്ക് ഈ രീതിയിൽ ക്വസ്റ്റ്യൻ തരാം. അപ്പം ഫിൽട്ടേഴ്സിൻ്റെ എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഈ ഒരു ഇക്വേഷൻ യൂസ് ചെയ്യേണ്ടത്, ഈറ്റ ഇൻ പെർസെൻറ്റേജ് ഇസ് ഈക്വൽ ടു 100 ÷ 1 + 0.0044 √u.
and what is U? Unit organic loading, that is kg per hectare meter per day. Okay, appo unit organic loading thannu kaniyal nammalde filter inde efficiency kandupidikkan ee equation aanu use cheya. Okay, so namukku endu design cheyam, oru problem nokkam. Design suitable dimensions of a circular trickling filter units for treating 5 million liters of sewage per day. The BOD of sewage is 150 mg per liter. Also design suitable dimensions for its rotary distribution system as well as the under drainage system. Okay, so question nokku, enna thannittullathu namukku 5 million liters of sewage per day varunnundu, adine BOD of sewage 150 mg per liter an thannittu. Ee rendu values thannittullu alle, adu vechittu namukku design cheyanam. So namukku ariyam aage korne details namukku thirullu, baaki ella values nammal assume cheyanam. So pakshe nammude assumption endayirikkanam, aa oru particular range il varunnathum aayirikkanam. Okay, ओके अब एल्लार क्वेश्चन लाइक मनसिलिरुन्नु विचारिक्कुन्नु, एल्लार क्वेश्चन एझुति एडुक्काम. सोल्यूशन स्टार्ट चेय्यां नमुक्क एंगनेयाणेन्नु. सो टोटल बीओडी प्रेजेंट इन सीवेज टू बी ट्रीटेड पर डे, अतायत् नमुक्क बीओडीयुडे एमजी पर लिटरिलुल्ल वैल्यू नमुक्क तन्निट्टुण्ड अल्ले. अतेपोल नम्मुडे एत्रयाण अवडत्ते सीवेजिन्टे फ्लो एन्नु तन्निट्टुण्ड, 5 ml. ओके, अप्पो नमुक्क नम्मुडे चेय्येण्डत्, नमुक्क टोटल बीओडी प्रेजेंट इन सीवेज टू बी ट्रीटेड पर डे, ओरु दिवसम नमुक्क എത്രയാണ് നമ്മുടെ സീവേജിലുള്ള ടോട്ടൽ ബിഒഡി, നമ്മൾ ഒരു ദിവസം ട്രീറ്റ് ചെയ്യുന്ന സീവേജിലുള്ള ടോട്ടൽ ബിഒഡി നമുക്ക് കെ ജിയിൽ വേണം അല്ലേ. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓർഗാനിക് ലോഡിങ്ങിൽ നമുക്ക് കെ ജിയിലുള്ള വാല്യൂ വേണം. സോ 5 ml പെർ ഡേ തന്നെയാണ് നമുക്ക് കാണേണ്ടത്. സോ എം എൽ ഡേ എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് നിൽക്കട്ടെ. 5 മില്യൺ ലിറ്റേഴ്സ് ഇൻറ്റു ഒരു ലിറ്ററിൽ 150 mg ആണ്. സോ നമുക്ക് എത്ര കിട്ടും? 750 × 10⁶ mg എന്ന് കിട്ടും അല്ലേ. കാരണം 10⁶ എന്ന് വന്നത് മില്യണ് മാറ്റിയതാണ് കേട്ടോ. സോ നമുക്ക് ലിറ്റർ ലിറ്റർ ക്യാൻസൽ ആയിപ്പോയി, ബാക്കി വരുന്നത് 750 × 10⁶ mg, അതായത് ബിഒഡിയുടെ എം ജി ആണ് ബാക്കി ഉണ്ടാവുക. നമുക്കത് കിലോഗ്രാമിലേക്ക് വേണം. സോ നമ്മൾ അത് എന്തും ഡിവൈഡ് ബൈ × 10⁻³ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? സോറി, 10⁶ തന്നെ ചെയ്യണം. സോ 750 kg തന്നെ കിട്ടും. ഓക്കെ, സോ ഇത്രയാണ്, 750 kg ആണ് ഒരു ദിവസം നമുക്ക് ട്രീറ്റ് ചെയ്യാനുള്ള സീവേജിൽ ഉണ്ടാവുന്ന ബി ഒ ഡി. നൗ അസ്യൂമിങ് എ വാല്യൂ ഫോർ ഓർഗാനിക് ലോഡിംഗ് ആസ് 1500 kg/ഹെക്ടർ മീറ്റർ പെർ ഡേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഓർഗാനിക് ലോഡിങ്ങിൻ്റെ ഒരു വാല്യൂ അസ്യൂം ചെയ്യാണ്, 1500 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് വോളിയം ഓഫ് ഫിൽട്ടറിംഗ് മീഡിയ കണ്ടുപിടിക്കാനുള്ള ടോട്ടൽ ബി ഒ ഡി ഡിവൈഡ് ബൈ ഓർഗാനിക് ലോഡിംഗ്. സോ 750 / 1500 hectare കിട്ടും വോളിയം. അതിൽ ഹെക്ടറിനെ നമുക്ക് എന്ത് ചെയ്യണം? മാറ്റണം അല്ലേ. ഹെക്ടറിനെ നമുക്ക് 10⁴ കൊണ്ട് ചെയ്താൽ മതി. സോ നമുക്ക് ലാസ്റ്റ് എന്ത് കിട്ടും? മീറ്റർ ക്യൂബിലേക്ക് മാറ്റുമ്പോൾ 5000 m³ എന്ന് കിട്ടും. ഓക്കെ, സോ അത്രയും വോളിയമാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പം മനസ്സിലായല്ലോ മീറ്റർ ക്യൂബ് എങ്ങനെയാണ് വന്നത് എന്നുള്ളത്. ഹെക്ടർ എന്ന് പറയുന്നത് മീറ്റർ സ്ക്വയറിലേക്ക് മാറ്റാൻ × 10⁴ ചെയ്താൽ മതി. ദെൻ എഗെയിൻ ഒരു മീറ്ററും കൂടി വരും. അത് ഹെക്ടർ മീറ്റർ എന്ന് ജസ്റ്റ് ഒരു ഹൈഫൺ ഇട്ടതാണ് കേട്ടോ, മൈനസ് ഒന്നും ആണെന്ന് വിചാരിക്കരുത്, ഹെക്ടർ മീറ്റർ ആണ്. സോ മീറ്റർ സ്ക്വയർ × മീറ്റർ ക്യൂബ് വരും അല്ലേ. അങ്ങനെ 5000 m³ കിട്ടും. നമുക്ക് എന്ത് ചെയ്യുമ്പോൾ ഒരു എഫക്റ്റീവ് ഡെപ്ത് ഓഫ് ഫിൽട്ടർ മീഡിയ 2 m ആയിട്ട് നമുക്ക് അസ്യൂം ചെയ്യുകയാണെങ്കിൽ, ഒരു ഫോർ ഡയമീറ്റർ ഓഫ് 40 m, നമുക്ക് എന്ത് ചെയ്യാം, സർഫസ് ഏരിയ ഓഫ് ഫിൽട്ടർ എന്ന് പറയുന്നത് എന്താണ്, 5000 × 2 m² ആയിരിക്കും അല്ലേ. കാരണം എന്താണ്, വോളിയം 5000 m³ ആണ്. അതിൻ്റെ എഫക്റ്റീവ് ഡെപ്ത് 2 m ഡിവൈഡ് നമുക്ക് അസ്യൂം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സർഫസ് ഏരിയ എന്ത് ചെയ്യാം, LBH ആണല്ലോ വോളിയം അല്ലേ. ലെങ്ത്തിൻ്റെ ബ്രെഡ്ത്തിൻ്റെ ഹൈറ്റ് ആണ് നമ്മുടെ വോളിയം എന്ന് പറയുന്നത്. അതിൻ്റെ ഹൈറ്റ് അല്ലെങ്കിൽ ഡെപ്ത് നമ്മൾ അസ്യൂം ചെയ്ത് 2 m ആണെങ്കിൽ, വോളിയം ഡിവൈഡ് ബൈ ഡെപ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, അതായത് സർഫസ് ഏരിയ കിട്ടും അല്ലെ, 2500 m². ഓക്കെ, നമുക്ക് ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ സർഫസ് ഏരിയക്ക് നമ്മളുടെ ഹൈഡ്രോളിക് ലോഡിങ്ങിൻ്റെ വാല്യൂ എത്ര വരും എന്ന് നോക്കാം, സേഫ് ആണോ എന്ന് നോക്കാം. ഓക്കെ, സോ ഫോർ ഡയമീറ്റർ ഓഫ് 40 m, നമ്മൾ ഡയമീറ്റർ 40 m എന്ന് നമ്മൾ അസ്യൂം ചെയ്തു. അങ്ങനെയാണ് നമ്പർ ഓഫ് യൂണിറ്റ്സ് ഓഫ് ഫിൽട്ടർ മീഡിയ, എത്ര യൂണിറ്റ്സ് ഫിൽട്ടർ മീഡിയ വേണം എന്ന് നമ്മൾ ആദ്യം കണക്കാക്കണം. ഓക്കെ, സോ ടോട്ടൽ ഏരിയ റിക്വയർഡ് ഡിവൈഡ് ബൈ ഏരിയ ഓഫ് 1 യൂണിറ്റ്. അപ്പം ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് എത്രയാണ്, നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു സർഫസ് ഏരിയ ഓഫ് ഫിൽട്ടർ 2500 വേണമെന്ന് മനസ്സിലായി. ഡിവൈഡ് ബൈ ഒരു യൂണിറ്റിൻ്റെ ഏരിയ എന്ന് പറയുമ്പോൾ ഒന്നിൻ്റെ ഡയമീറ്റർ 40 നമ്മൾ നേരത്തെ അസ്യൂം ചെയ്തു. സോ 5/4 d² കൊടുക്കുക. സോ ഏകദേശം നമുക്കൊരു 2 നമ്പേഴ്സ് വേണമെന്ന് കിട്ടും. ഓക്കെ, 2 യൂണിറ്റ്സ് ഓഫ് ഫിൽട്ടർ മീഡിയ വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അതന്നെ എത്ര ഡയമീറ്റർ 40 ഡെപ്ത് 2 കൊടുക്കാം. ഓക്കെ,
നമുക്ക് എന്ത് ചെയ്യാം, ഹൈഡ്രോളിക് ലോഡിങ്ങിൻ്റെ വാല്യൂ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ആദ്യം ഒരു ഹൈഡ്രോളിക് ലോഡിങ്ങിൻ്റെ ഒരു വാല്യൂ അസ്യൂം ചെയ്യാം. ഒരു 25 മില്യൺ ലിറ്റർ പെർ ഹെക്ടർ പെർ ഡേ നമ്മൾ അസ്യൂം ചെയ്യാം. അത് പ്രകാരം നമുക്ക് എത്ര ഏരിയ കിട്ടും നോക്കാം. അത് നമ്മളുടെ നേരത്തെ നമ്മൾ ഓർഗാനിക് ലോഡിംഗ് വെച്ചിട്ട് തന്നെ ഒരു ഡെപ്ത് അസ്യൂം ചെയ്തിട്ട് ഒരു ഏരിയ കണ്ടുപിടിച്ചല്ലോ, ആ ഏരിയക്ക് സഫീഷ്യൻ്റ് ആണോ, മീൻ നമ്മൾ ആ ഏരിയ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മൾ ഹൈഡ്രോളിക് ലോഡിംഗ് വഴി നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ ഹൈഡ്രോളിക് ലോഡിങ്ങിൻ്റെ റേഞ്ചിലുള്ള ഒരു വാല്യൂ കണ്ടുപിടിച്ച് അസ്യൂം ചെയ്തിട്ട് അത് പ്രകാരം ഒരു സർഫസ് ഏരിയയും കൂടെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു ഏരിയനേക്കാളും കുറവാണ് എങ്കിൽ അപ്പോൾ നമ്മൾ അതിനേക്കാൾ ഏറെ ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്കത് സേഫ് ആണെന്ന് മനസ്സിലാക്കാം. സോ അങ്ങനെ കിട്ടുന്നുണ്ടോ നോക്കാം. സർഫസ് ഏരിയ റിക്വയർഡ്, ഹൈഡ്രോളിക് ലോഡിംഗ് യൂസ് ചെയ്തിട്ട് സർഫസ് ഏരിയ റിക്വയർഡ് എങ്ങനെ കണ്ടുപിടിച്ചത് നോക്കൂ. ടോട്ടൽ സീവേജ് ടു ബി ട്രീറ്റഡ് പെർ ഡേ ബൈ ഹൈഡ്രോളിക് ലോഡിംഗ്. സോ ടോട്ടൽ സീവേജ് 5 ML എന്ന് തന്നിട്ടുണ്ട്. നമ്മൾ ഹൈഡ്രോളിക് ലോഡിങ്ങിൻ്റെ വാല്യൂ 25 മില്യൺ ലിറ്റർ പെർ ഹെക്ടർ പെർ ഡേ എന്ന് കൊടുത്തു, ഡിവൈഡ് ചെയ്തു. സോ 5/25 hectares എന്ന് കിട്ടും. ഓക്കെ, 5/25 hectares മീറ്റർ സ്ക്വയറിലേക്ക് മാറ്റാൻ × 10^4 ചെയ്താൽ മതി, 2000 m² എന്ന് കിട്ടും. ഓക്കെ, സോ നമ്മൾ ഓൾറെഡി നമ്മൾ 2500 നമ്മൾ അസ്യൂം ചെയ്തിട്ടുണ്ട് അല്ലേ, കാരണം 2 m വെച്ചിട്ട് ഓർഗാനിക് ലോഡിങ്ങിൽ നമ്മൾ 2500 ഫിക്സ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ സേഫാണ്, ഒരു 2000 m² എങ്കിലും വേണം നമ്മളുടെ ഏരിയ. സോ നമ്മൾ കൊടുത്തിട്ടുള്ള 2500 ആണ്. സോ സേഫ് സേഫാണ് ഏരിയ എന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് എന്ത് ഫിക്സ് ചെയ്യാം, 2 units of 40 m ഡയ ആൻഡ് 2 m എഫക്റ്റീവ് ഡെപ്ത്. ഒരു ഓവറോൾ ഡെപ്ത് 2.6 m വരും. സോ ഇറ്റ് ക്യാൻ ബി യൂസ്ഡ്. ഓക്കെ, അപ്പം 40 m diameter 2 m എഫക്റ്റീവ് ഡെപ്ത് ഉള്ള 2 units ട്രിക്ലിംഗ് ഫിൽട്ടർ മീഡിയാണെന്ന് നമ്മൾ ഫിക്സ് ചെയ്തു. ഓക്കെ, സോ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, റോട്ടറി ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അണ്ടർ ഡ്രെയിനേജ് സിസ്റ്റം ഒക്കെ ഡിസൈൻ ചെയ്യണം. ഓക്കെ, ഡിസൈൻ ഓഫ് റോട്ടറി ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. ഓക്കെ, അപ്പം അതിൽ ഏറ്റവും വലിയ ഫസ്റ്റ് ഡിഫറൻസ് എന്താണ്, ഇതുവരെ ഡെപ്തും ഡയമീറ്ററും ഒക്കെ നമ്മൾ ചെയ്തപ്പോൾ എന്ത് ഫ്ലോ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ആവറേജ് ഫ്ലോ അല്ലേ. നമ്മൾ ക്വിസ്റ്റലിൽ വെറും ഒരു ഫ്ലോയുടെ 5 ml അത് മാക്സിമം ഫ്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സോ അതൊരു ആവറേജ് ഫ്ലോ ആയിട്ട് കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്. ഇനി റോട്ടറി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തൊട്ടങ്ങ് ചെയ്യുമ്പോൾ നമുക്കത് എന്ത് ചെയ്യണം, മാക്സിമം ഫ്ലോയിലേക്ക് അല്ലെങ്കിൽ പീക്ക് ഫ്ലോയിലേക്ക് മാറ്റണം. സോ പീക്ക് ഫ്ലോ നമ്മൾ 2.25 വെച്ചിട്ട് മൾട്ടിപ്പിൾ ചെയ്താൽ മതി, നമ്മൾ അസ്യൂം ചെയ്യാണ്. സോ 2.25 × ആവറേജ് ഫ്ലോ ചെയ്താൽ നമുക്ക് പീക്ക് ഫ്ലോ കിട്ടും. സോ നമ്മളുടെ 5 ml ആണ് ആവറേജ് ഫ്ലോ, നമുക്കത് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ 11.25 ml എന്ന് കിട്ടും. അത് 1 million liter പെർ ഡേ ആയതുകൊണ്ട് നമുക്കതിനെ m³ പെർ സെക്കൻഡിലേക്ക് മാറ്റണം അല്ലേ. സോ മില്യണിനെ മാറ്റാൻ വേണ്ടി 10^6 ചെയ്യുന്നു, ലിറ്ററിനെ m³ മാറ്റാൻ ഡിവൈഡ് ബൈ 10³ ചെയ്യുന്നു, ദെൻ ഡേനെ സെക്കൻഡ് ആക്കാൻ 24 × 60 × 60 ഡിവൈഡ് ചെയ്യുന്നു. ഓക്കെ, സോ അത് ചെയ്തപ്പോൾ നമുക്ക് ലാസ്റ്റ് 0.13 m³ പെർ സെക്കൻഡ് എന്ന് കിട്ടും. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, കറക്റ്റ് ആണോന്നൊന്ന് ചെക്ക് ചെയ്യണം. 0.13 m³ പെർ സെക്കൻഡ് ആണ് പീക്ക് ഫ്ലോ. അതിൽ തന്നെ 2 filter units ഉണ്ടെന്ന് പറഞ്ഞു. സോ ഓരോ ഫിൽട്ടർ യൂണിറ്റിലേക്കും എത്രയാണ് ഡിസ്ചാർജ് വരുന്നത് നോക്കൂ, ഡിവൈഡ് ബൈ 2 ചെയ്ത് കഴിഞ്ഞാൽ 0.065 m³ പെർ സെക്കൻഡ്. ഓക്കെ, അപ്പോൾ 2 filter medias ആണുള്ളത്, അതിൽ ടോട്ടൽ സീവേജിൻ്റെ ഫ്ലോ ആണ് തന്നിട്ടുള്ളത് 0.13 m³ പെർ സെക്കൻഡ്. അങ്ങനെ വരുമ്പോൾ അത് ഓരോന്നിലേക്കും ഡിവൈഡ് ചെയ്തിട്ടാണല്ലോ കൊടുക്കുക, 2 media ഉണ്ടെങ്കിൽ. അപ്പം ഫസ്റ്റത്തെ ഒരു മീഡിയയിലേക്ക് എത്തുന്ന സീവേജിൻ്റെ ഫ്ലോ എന്ന് പറയുന്നത് എന്താണ്, 0.065 m³ പെർ സെക്കൻഡ് ആണെന്ന് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, റോട്ടറി ഡിസ്ട്രിബ്യൂട്ടേഴ്സിലെ സെൻട്രൽ കോളം ഡിസൈൻ ചെയ്യണം അല്ലേ. സോ സെൻട്രൽ കോളം ഡിസൈൻ ചെയ്യാം. സെൻട്രൽ കോളത്തിലൂടെയുള്ള വെലോസിറ്റിയെ നമുക്കൊരു 2 m/s ആയിട്ട് അസ്യൂം ചെയ്യാം. ഓക്കെ, കാരണം അങ്ങനെ വരുമ്പോൾ സെൻട്രൽ കോളത്തിലേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെയൊക്കെ ഏരിയാസിലൊക്കെ ചേഞ്ച് വരികയാണ് അല്ലേ. അപ്പോൾ ഓരോ യൂണിറ്റ് ഓരോ പാർട്ടിലൂടെയും പോകുമ്പോഴും ഡിഫറെൻറ്റ് വെലോസിറ്റി ആയിരിക്കും ഉണ്ടായിരിക്കുക. സോ നമ്മൾ അതൊരു 1 m/s വെലോസിറ്റിയിലാണ് അതിൻ്റെ പീക്ക് ഫ്ലോ നടക്കുന്നത്, സെൻട്രൽ കോളത്തിലൂടെ പീക്ക് ഫ്ലോ ഉണ്ടാവുന്നതെന്ന് നമ്മൾ അസ്യൂം ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ q = ഏരിയ ഇൻറ്റു വെലോസിറ്റി എന്നുള്ള റിലേഷൻ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് നമുക്ക് സെൻട്രൽ കോളത്തിൻ്റെ ഡയമീറ്റർ കണ്ടുപിടിക്കാമല്ലോ. കാരണം വെലോസിറ്റി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, 2 m/s എന്ന് അസ്യൂം ചെയ്തിട്ടുണ്ട്. q എന്ന് പറയുന്നത് 0.065 m³ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏരിയ = π/4 d² അങ്ങനെ തന്നെ കൊടുത്തിട്ട് ക്യൂയുടെ വാല്യൂം വെലോസിറ്റിയുടെ വാല്യൂം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, d = എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ചേഞ്ച് ചെയ്യാലോ, അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ ഡയമീറ്റർ ഓഫ് സെൻട്രൽ കോളം = എന്ത് വരും, d² = സംതിങ് കിട്ടും അല്ലേ. അതിനെ നമ്മൾ d = എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സ്ക്വയർ റൂട്ട് എടുക്കണം. സ്ക്വയർ റൂട്ട് ഓഫ് 0.065/2 × 4/5 ചെയ്ത് കഴിഞ്ഞാൽ 0.2 m എന്ന് കിട്ടും. ഓക്കെ, ഞാൻ ഈ ലാസ്റ്റ് സ്റ്റെപ്പ് മാത്രമേ ഇതിൽ കാണിച്ചിട്ടുള്ളൂ, ഇതിൽ ലെങ്ത് ചെയ്തുകൊണ്ട് എല്ലാ സ്റ്റെപ്സും ഇതിൽ കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും അവനെ
കാൽക്കുലേറ്ററിൽ തന്നെ ചെയ്ത് നോക്കുക, കാൽക്കുലേറ്റർ ചെയ്തിട്ട് ഈ ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, സോ ഡയമീറ്റർ ഓഫ് സെൻട്രൽ കോളം എന്ന് പറയുന്നത് എത്ര കിട്ടും? 0.2 meters എന്ന് കിട്ടും. ഓക്കെ, സോ പ്രൊവൈഡ് എ സെൻട്രൽ കോളം ഓഫ് 0.2 meter ഡയ, ബട്ട് ചെക്ക് വെലോസിറ്റി ഷുഡ് നോട്ട് ഫോൾ ബിലോ 1 meter per second ഫോർ ആവറേജ് ഫ്ലോ. അതായത് ഇപ്പം നിങ്ങൾ ഈ പ്രോബ്ലമൊക്കെ ടെക്സ്റ്റ് ബുക്കുകളിൽ നോക്കുകയാണെങ്കിൽ ഇതിലൊരു അവർ അതിലൂടെ ഒരു ഫ്ലോ ഉണ്ടല്ലോ, 1 meter per secondലേക്കാളും കുറവ് വരാനും പാടില്ല എന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നോക്കണം അത് അതിൻ്റെ ഏറ്റവും ലോവസ്റ്റ് സീവേജ് ഫ്ലോയിൽ, പീക്ക് ഫ്ലോ അല്ലാതെ ഒരു ആവറേജ് ഫ്ലോ വരുന്ന സമയത്ത് അതിൻ്റെ വെലോസിറ്റി 1 meter per secondലും കുറവ് വരുന്നുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ കുഴപ്പമില്ല, ടെക്സ്റ്റ് ബുക്കുകളൊക്കെ കണ്ടിട്ടുണ്ട്, ചെക്ക് ചെയ്തിട്ട് ചേഞ്ച് ചെയ്യാനും പറ്റില്ല. കാരണം മിനിമം ഒരു 0.2 meters എങ്കിലും ഡയമീറ്ററിലെ കോളമേ അവൈലബിൾ ആയിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, 0.2 meters തന്നെ പ്രൊവൈഡ് ചെയ്യുകയാണ്. സോ നമുക്ക് ജസ്റ്റ് അവിടെ എഴുതി വെച്ചാൽ മതി, ചെക്ക് 1 meter per secondനേക്കാളും ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാമെന്ന് ജസ്റ്റ് എഴുതി വെച്ചാൽ മതി. സോ നമുക്ക് എന്ത് ചെയ്യാം, 0.2 meters ഡയമീറ്ററിലെ ഒരു സെൻട്രൽ കോളം പ്രൊവൈഡ് ചെയ്യാമെന്ന് ഫിക്സ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, സോ സെൻട്രൽ കോളമായി ഇനി സെൻട്രൽ കോളത്തിൽ കണക്ട് ചെയ്തിട്ട് ഒരു ഡിസൈൻ ഓഫ് റോട്ടറി ആംസ് ഉണ്ട് അല്ലേ, റോട്ടറി ആംസ് നമുക്ക് ഡിസൈൻ ചെയ്യണം. സോ അണ്ടർ യൂസിങ് റോട്ടറി റിയാക്ഷൻ സ്പ്രേ ടൈപ്പ് ഡിസ്ട്രിബ്യൂട്ടർ വിത്ത് 4 amps, നമ്മൾ 4 amps ആണ് നമ്മൾ അസ്യൂം ചെയ്യണം. അതായത് ഡയഗണലി 4, ഐ മീൻ ആ ഒരു ഫിൽട്ടർ മീഡിയ ഡയമീറ്ററിന് കണക്കായിട്ട് എന്ത് ചെയ്യണം, 4 rotary amps വെച്ചിട്ട് നമ്മളിത് സിസ്റ്റം നമ്മൾ കൊടുക്കുന്നതാണെങ്കിൽ ഡിസ്ചാർജ് പെർ ആംസ് 4 amps നമ്മളുണ്ടെന്ന് നമ്മൾ അസ്യൂം ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ ആംസിലേക്കുള്ള ഡിസ്ചാർജ് മൊത്തം ഡിസ്ചാർജ് ഒരു ആ ഒരു ഫിൽട്ടറിങ് യൂണിറ്റിലേക്ക് വന്നത് 0.065 ആണ്. ആ ഒരു 0.065 കംപ്ലീറ്റ് സെൻട്രൽ കോളത്തിലൂടെ വരുന്നുണ്ട് അല്ലേ. എന്നിട്ട് ഈ സെൻട്രൽ കോളത്തിൽ നിന്നും 4 amps ഇതിന് ഈക്വലി ഡിവൈഡ് ചെയ്ത് പോകും അല്ലേ, കാരണം 4 amps വരുന്നത്. സോ ഡിവൈഡ് ബൈ 4 ചെയ്താൽ 0.016 meter cube per second ആണ് ഓരോ ആമിലൂടെയുള്ള ഡിസ്ചാർജ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന ഫിൽറ്ററിൻ്റെ ഡയമീറ്റർ എത്രയാണ്, 40 കംപ്ലീറ്റ്. അതായത് ഫിൽട്ടർ മീഡിയ 40 diameters ആണ് ഉള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് എന്തറിയാം, ആ ഒരു കംപ്ലീറ്റ് ഡയമീറ്ററും ഫിൽ ചെയ്യുന്ന, മീൻ അതെല്ലാം കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ആംസ് ഉണ്ടെങ്കിൽ. ഫിഗർ ആലോചിക്കല്ലാരും, ആ ഫോട്ടോഗ്രാഫിക് വ്യൂ ആലോചിക്കണം ഫിൽട്ടർ ട്രിക്ലിംഗ് ഫിൽറ്ററിൻ്റെ. ആ ഒരു ഡയമീറ്ററിനെ കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ ആംസ് പ്രൊവൈഡ് ചെയ്യുക. അതിൽ തന്നെ 40 - -2/2 = 19 meters ആയിരിക്കും എന്ത് കൊടുക്കുന്നത്, നമ്മളുടെ ഡയമീറ്റർ കൊടുക്കുന്നത്. കാരണം 2 meters നമ്മളുടെ സെൻട്രൽ കോളത്തിൻ്റെ ഡയമീറ്റർ വരും അല്ലേ, കംപ്ലീറ്റ് 40 diameters ആണ്, അതിൻ്റെ സെൻട്രൽ കോളം ഒരു 2 meters ഉണ്ടാവും അല്ലേ. സോ 40 - 2 എന്ത് ചെയ്യണം, മൈനസ് ചെയ്തിട്ട് ഡിവൈഡ് ബൈ ബാക്കിയുള്ള പോർഷനെ ഹാഫ് ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 19 meters ഉണ്ടാവും ഓരോ ആമിൻ്റെയും ലെങ്ത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. നമ്മളെ ഫിഗറിൽ നോക്കുമ്പോൾ മനസ്സിലാവും 19 meters ആണ് ഓരോ. അപ്പോൾ 19 meters ലെങ്ത് ഉള്ള 4 arms ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. ഇനി ഈ ആംസിലൂടെ അല്ലെ വെലോസിറ്റി ഒരു 1.2 meters per second ആണെന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എത്ര വേണ്ടി വരും, 0.016 / 1.2 = 0.0133 meter square വേണ്ടി വരും അതിൻ്റെ ഏരിയ. അതായത് 1.2 meter ആണ് നമ്മൾ അസ്യൂം ചെയ്തു അതിലൂടെയുള്ള വെലോസിറ്റി. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 0.0133 meter square ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പം ആംസിൻ്റെ ഡയമീറ്റർ കണ്ടുപിടിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ഏരിയ, ഐ മീൻ അതിൻ്റെ ഏരിയ കണ്ടുപിടിച്ചു. സോ അതിൻ്റെ ഡയമീറ്റർ കണ്ടുപിടിക്കണം. സോ അതെന്ത് ചെയ്യണം, 5/4 d² നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ 0.13 meters, അതായത് 130 mm ആണെന്ന് കിട്ടും. അപ്പം ആമിൻ്റെ നമ്മൾ 4 arms പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഓരോ ആമും 19 meters ലെങ്ത് കൊടുക്കണം. അത് നമുക്കറിയാം ഒരു സർക്കുലർ ഒരു പൈപ്പ് ആയിരിക്കുമല്ലോ. സോ ആ ഒരു പൈപ്പിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് 130 mm ആയിരിക്കണം. സോ ഇനി നമുക്ക് എന്ത് ചെയ്യണം, അങ്ങനെ സെൻട്രൽ കോളം കൊടുത്തു, റൊട്ടേറ്ററി ആംസ് കൊടുത്തു, ഇനി ആംസിൽ നമുക്ക് കുറച്ച് ഓറിഫൈസ് കൊടുക്കണം അല്ലേ. ആ ഓപ്പണിങ്സിലൂടെ വേണം നമ്മളുടെ സീവേജ് സ്പ്രേ ചെയ്യാനായിട്ട്. സോ ഇനി ഓറിഫൈസ് കൊടുക്കണം. സോ ഓരോ ആംസിലൂടെയുള്ള ഡിസ്ചാർജ് 0.016 meter cube per second ആണ് നമ്മൾ നേരത്തെ കണക്കാക്കിയിട്ടുണ്ട്. ഒരു 10 mm ഡയമീറ്റർ ഉള്ള ഒരു ഓപ്പണിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ അസ്യൂം ചെയ്യാം. ഓക്കെ, 10 mm ഡയമീറ്റർ ഉള്ള ഓപ്പണിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. സോ അതിൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഓപ്പൺ ചാനൽ ഫ്ലോയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടോ, മുന്നേ പഠിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ ഓപ്പണിങ്സിലൂടെയുള്ള വാട്ടറിൻ്റെ ഡിസ്ചാർജും കാര്യങ്ങളും നമ്മൾ ഇക്വേഷൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. സോ അതിൻ്റെ കോഎഫിഷ്യൻറ്റ് ഓഫ് ഡിസ്ചാർജ് CD ഒരു 0.65 ആണ് അസ്യൂം ചെയ്യുന്നു.
ദെൻ നമ്മൾ അങ്ങനെ ഒരു അതിലൂടെ വാട്ടർ ഡിസ്ചാർജ് ആകുമ്പോൾ വാട്ടറിൻ്റെ വാട്ടർ ഹെഡ് എന്ന് പറഞ്ഞൊരു 1.5 മീറ്റർ വാട്ടർ ഹെഡ് ഉണ്ട് എങ്കിൽ അവിടുത്തെ ഡിസ്ചാർജ് ത്രൂ ഈച്ച് ഓരോ ഓറിഫൈസിലൂടെയും ഉള്ള ഡിസ്ചാർജ് നമുക്ക് നോക്കാം. ഇറ്റ് ഈസ് ഈക്വൽ ടു CDA√2GH. ഈ ഇക്വേഷനൊക്കെ നിങ്ങൾ മുന്നത്തെ പിന്നെ ഈ പേപ്പേഴ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. സോ CDA√2GH ഈസ് ഈക്വൽ ടു CDയുടെ വാല്യൂ 0.65 ആണെന്ന് കൊടുത്തു. ഏരിയ എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ 10 mm ഡയമീറ്ററിൽ ഓപ്പണിങ് ചെയ്തുകൊണ്ട് 5/4 D² കൊടുത്തു. 10 mm ആണ് 0.01 മീറ്റർ ആക്കി കൊടുത്തത്. ഇൻറ്റു √2GH ആ ഒരു ഓറിഫൈസിൽ നിന്നും ഫിൽട്ടർ മീഡിയയിലേക്കുള്ള ആ ഒരു ഹൈറ്റ് ഡിഫറൻസ് സ്മോൾ എച്ച് ആണ്, 1.5 മീറ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ 2 × 9.81 × 1.5 എന്ന് കൊടുത്തു. വാല്യൂ ചെയ്തു കഴിഞ്ഞാൽ 2.768 × 10⁻⁴ m³ ആണ് അതിൻ്റെ ഓരോ ഓറിഫൈസിലൂടെയുള്ള ഡിസ്ചാർജ് എന്ന് പറഞ്ഞാൽ. ടോട്ടൽ നമ്പർ ഓഫ് ഓപ്പണിങ്സ് ത്രൂ ഈച്ച് ആണ്. അപ്പോൾ നമുക്കിനി എത്ര ഓറിഫൈസ് കൊടുക്കണം എന്ന് നോക്കണം. അതായത് നമുക്ക് ഓപ്പണിങ്ങിൻ്റെ ഡയമീറ്റർ നമ്മൾ അസ്യൂം ചെയ്തിട്ടുണ്ട്. ഓരോ ഓപ്പണിങ്ങിലൂടെയും വെള്ളത്തിൻ്റെ സീവേജിൻ്റെ ഡിസ്ചാർജ് എത്രയെന്നും കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ. സോ ഓരോ ആമിലും എത്ര ഓപ്പണിങ്സ് കൊടുക്കണം എന്ന് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഡിസ്ചാർജ് ത്രൂ ഈച്ച് ആം, ആ ഓരോ ആമിലൂടെയും വരുന്ന ടോട്ടൽ ഡിസ്ചാർജിനെ ഡിസ്ചാർജ് ത്രൂ ഈച്ച് ആം ഓരോ ടോട്ടൽ ഡിസ്ചാർജ് ത്രൂ ഈച്ച് ആം ഡിവൈഡ് ബൈ ഡിസ്ചാർജ് ത്രൂ ഈച്ച് ഓറിഫൈസ് ഓരോ ഓറിഫൈസിലൂടെയുള്ള ഡിസ്ചാർജിനെ ഡിവൈഡ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ 0.016 എന്ന് പറയുന്നത് എന്താണ്, ഓരോ ആമിലേക്കുള്ള ഡിസ്ചാർജാണ്. ഇനി ആ ആമിലേക്ക് വന്നിട്ട് ഓരോ ഓറിഫൈസിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യണം അല്ലേ. അപ്പോൾ അതിൽ ഒരു ഓറിഫൈസിന് ഡിസ്ചാർജ് 2.768 × 10⁻⁴ ആണെങ്കിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു അപ്രോക്സിമേറ്റ് നമുക്കൊരു 58 എന്ന് കിട്ടും. സോ 58 ഓറിഫൈസ് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ആമിൽ കൊടുക്കണം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്, 0.2 ഡയമീറ്ററുള്ള സെൻട്രൽ കോളം കൊടുത്തു അല്ലെ, ഫിൽട്ടർ മീഡിയൻ്റെ അത്ര തന്നെ ഹൈറ്റിൽ നമ്മൾ കോളം കൊടുക്കണം. ശേഷം എന്ത് ചെയ്യണം, 19 m³ ഉള്ള 4 റൊട്ടേറ്ററി ആംസ് കൊടുക്കണം അല്ലേ. അതിൻ്റെ 130 mm ഡയമീറ്ററുള്ള 19 m² ലെങ്ത്ത് ഉള്ള 4 ആംസ് കൊടുക്കുന്നു. ഈ 4 ആംസിലും എന്ത് പോകണം, 10 mm ഡയമീറ്ററുള്ള ഓപ്പണിങ്സ് കൊടുക്കണം, 58 നമ്പേഴ്സ്. ഓക്കെ, ഓരോ ആമിലും 58 ഓറിഫേസ് നമ്മൾ കൊടുക്കണം. ഓക്കെ, സോ അതത്രേ ഉള്ളൂ. ഇനി ഡിസൈൻ ഓഫ് അണ്ടർ ഡ്രെയിൻ, അണ്ടർ ഡ്രെയിനിൽ നമ്മൾ സെൻട്രൽ അതിലെ സെൻട്രൽ ഇത് മാത്രം റെക്റ്റാങ്കുലർ ചാനൽ മാത്രം നമ്മൾ ഇതിൽ ഒരു ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഡിസൈൻ ആസ് എ സെൻട്രൽ റെക്റ്റാങ്കുലർ ചാനൽ ഫെഡ് ബൈ റേഡിയൽ ലാറ്ററൽ ഡിസ്ചാർജ് എടുത്ത ചാനൽ. ടോട്ടൽ ഡിസ്ചാർജ് ത്രൂ ഈച്ച് ഫിൽട്ടർ യൂണിറ്റ് 0.0, ഇത് നമ്മൾ പീക്ക് ഫ്ലോ തന്നെ വേണം അല്ലേ. അപ്പം ഓരോ ഫിൽട്ടർ യൂണിറ്റിലുള്ള ടോട്ടൽ ഡിസ്ചാർജ് 0.065 m³/s, നേരത്തെ കണ്ടുപിടിച്ചാൽ ഓൾ ടോട്ടൽ സീവേജിൻ്റെ ഫ്ലോ ഡിവൈഡ് ബൈ 2 ആണ് ഓരോ യൂണിറ്റിലുണ്ടായിരിക്കുക. സോ അത് 0.065 m³/s ആണ്. അപ്പം അതിലൂടെയുള്ളൊരു വെലോസിറ്റി നമ്മൾ 1 m/s നമ്മൾ അസ്യൂം ചെയ്യുന്നു. സോ ഏരിയ ഈസ് ഈക്വൽ ടു എന്താണ്, Q/V അല്ലേ. 0.065/y1 = 0.065 m² തന്നെയാണ്. ഒരു വിഡ്ത്ത് 0.25 m അസ്യൂം ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ഡെപ്ത് എന്ന് പറയുന്നത് 0.26 m² ആണ് കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിനെ നമ്മൾ ഹൈഡ്രോളിക് മീൻ നമ്മളുടെ മാനിങ്സ് ഇക്വേഷൻ വെച്ചിട്ട് നമുക്കതൊന്ന് ചെക്ക് ചെയ്യണം. ഏതൊരു സ്ലോപ്പിൽ വേണം ഈ ഡ്രെയിൻസ് പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ളത് എന്നുള്ളതും കണ്ടുപിടിക്കണം. അപ്പം ഹൈഡ്രോളിക് മീൻ ഡെപ്ത് R = A/P ആണ്. ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ കണ്ടുപിടിച്ച 0.065 ആണ്. പെരിമീറ്റർ എന്ന് പറയുന്നത് എന്താണ്, വെറ്റഡ് പെരിമീറ്റർ ആണ് അല്ലേ. അതായത് രണ്ട് ഡെപ്തും ഒരു വിഡ്ത്തും ഉണ്ടായിരിക്കുള്ളൂ അല്ലേ. അത് മേലെ ഭാഗം വെറ്റഡ് പെരിമീറ്ററിൽ നമ്മളത് മേലെ ഭാഗം എടുക്കില്ലല്ലോ. ടോപ്പ് പോർഷൻ ഉണ്ടാവില്ല, ഒരു ബോട്ടം പോർഷനും രണ്ട് ഡെപ്ത് പോർഷനും. സോ 2 × 0.26 + 0.25 ആണ് വെറ്റഡ് പെരിമീറ്റർ, = 0.084 എന്ന് കിട്ടും. നമ്മൾ Q = നമ്മളുടെ മാനിങ്സ് ഇക്വേഷൻ കൊടുക്കുക, 1/N A R^2/3 S^1/2. ഇതിനെ കണ്ടുപിടിക്കുന്നത് നമുക്ക് സ്ലോപ്പ് കണ്ടുപിടിക്കണം അല്ലേ. ഈ അണ്ടർ ഡ്രെയിൻസ് നമ്മൾ ഏത് സ്ലോപ്പിൽ പ്രൊവൈഡ് ചെയ്യണം, ഈ ഒരു പർട്ടിക്കുലർ ഡിസ്ചാർജിന് നമുക്ക് ഏതൊരു സ്ലോപ്പിലാണ് കൊടുക്കേണ്ടതെന്നാണ് കണ്ടുപിടിക്കുന്നത്. സോ ഈ ഇക്വേഷൻ ഇട്ട് കൊടുക്കുന്നു. എന്നിൻ്റെ വാല്യൂ നമ്മൾ അസ്യൂം ചെയ്യുന്നു 0.018 ആണെന്ന്. ഏരിയ നമുക്കറിയാം, R എന്ന് പറയുന്ന ഹൈഡ്രോളിക് മീൻ ഡെപ്ത് നേരത്തെ കണ്ടുപിടിച്ചു, 0.084. S മാത്രമാണ് അണ്ണോണ്, സോ S അങ്ങനെ തന്നെ കൊടുത്തു. ഇറ്റ് ഈസ് ഈക്വൽ ടു Q എന്നുള്ള വാല്യൂ 0.065 ആണ്. ഓക്കെ, എല്ലാ കാര്യങ്ങളും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് S മാത്രം ഇതിൽ അണ്ണോൺ ഉള്ളൂ. സോ നമ്മൾ എന്ത് ചെയ്യുക, സോൾവ് ചെയ്യുക, S = 1/1115 എന്ന് കിട്ടും. ഓക്കെ, സോ 1 in 150 എന്നുള്ള രീതിയിലാണ് നമ്മളുടെ അണ്ടർ ഡ്രെയിൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത്. സോ പ്രൊവൈഡ് എ സെൻട്രൽ എഫ്ലുവൻറ്റ് ചാനൽ ഓഫ് 0.26 m ഡെപ്ത് ആൻഡ് 0.25 m വിഡ്ത് ആൻഡ് ലെയർ അറ്റ് എ സ്ലോപ്പ് ഓഫ് 1 in 115 ബിലോ ദ ലാറ്ററൽസ്.
ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഡ്രെയിൻ അണ്ടർ ഡ്രെയിൻസ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് ലാറ്ററൽസിൻ്റെ ഡിസൈനും കൂടെ ഉണ്ട്, ഞാൻ ഇതിൽ ജസ്റ്റ് പറയുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുന്നത് നോട്ട്ബുക്കിൽ ഇൻ ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ നോക്കി ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അത്ര ഇമ്പോർട്ടൻ്റ് ആണല്ലോ, ഇത്രയും കാര്യം ഇതുവരെ എങ്കിലും ചെയ്തു വെച്ചാൽ മതി. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ ട്രിക്കിംഗ് ഫിൽറ്റേഴ്സിൻ്റെ ഡിസൈൻ എന്ന് പറയാനായിട്ടുള്ളത്. സോ ഓരോ സ്റ്റെപ്പും ആലോചിക്കുക. ഇതിലാകെ ഒരു കൺഫ്യൂഷൻ വരുന്നത് ഓരോ യൂണിറ്റിലും, ഐ മീൻ ഓരോ പാർട്ടിലേക്ക് വരുമ്പോൾ ഡിഫറെൻറ്റ് വെലോസിറ്റീസ് നമ്മൾ അസ്യൂം ചെയ്യണം എന്നുള്ളൊരൊറ്റ കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കി, ഒരു 1 മീറ്റർ പെർ സെക്കൻഡ്, സെൻട്രൽ കോളാകുമ്പോൾ 2 മീറ്റർ പെർ സെക്കൻഡ്, ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും മനസ്സിലാക്കി വെക്കുക ഓരോ യൂണിറ്റിലും എത്രയൊക്കെ വെലോസിറ്റി വരിക എന്നുള്ളത്. അത് വെച്ചിട്ട് ആ ഒരു വെലോസിറ്റിയിൽ നിന്നുമാണ് നമ്മൾ ഏരിയ ഒക്കെ കണ്ടുപിടിക്കുന്നത് അല്ലേ. സോ ആ ഒരു കൺഫ്യൂഷൻ മാത്രമേ ഇതിൽ വരാൻ ചാൻസ് ഉള്ളൂ. മനസ്സിലാക്കി വെക്കുക, അങ്ങനെ ആയിരിക്കുന്നു ഓരോന്നിലും ഓരോ വെലോസിറ്റി നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഏത് ക്വസ്റ്റിന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ, താങ്ക് യു.